ഫ്രഞ്ച് ഫാഷൻ മാസികയുടെ പത്രാധിപനായിരുന്നു ജിയാൻ ഡൊമിനിക് ബോബി. 42 വയസ്സുവരെ ജീവിതത്തിന്റെ സമ്പന്നതയും സുഖസൗകര്യങ്ങളും മാത്രം പരിചയിച്ചയാൾ. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് കാലം അദ്ദേഹത്തെ ഇരുട്ടിന്റെ അഗാധ തലങ്ങളിലേക്ക് തള്ളിയിട്ടത്. സെറിബ്രോ വാസ്കുലർ ആക്സിഡന്റ് എന്ന വിളിപ്പേരുള്ള മസ്തിഷ്കാഘാതം പാദം മുതൽ മുടിവരെ തളർന്നു. ലോക്ക്ഡിൻ സിൻഡ്രോം എന്നായിരുന്നു വൈദ്യശാസ്ത്രം ഇതിന് നൽകിയ പേര്. ആ വീഴ്ചയുടെ ആഘാതം വലുതായിരുന്നു. 22 ദിവസം കോമയിൽ, പിന്നീട് ഉണർവിലേക്കെത്തിയപ്പോൾ അനങ്ങാൻ പോലുമാകാതെ കിടക്കയിൽ. ഇരു കണ്ണുകളും തുറന്നായിരുന്നു ഇരുന്നത്, പക്ഷേ വലതു കണ്ണിന് കാഴ്ചയുണ്ടായിരുന്നില്ല. കേൾവിയും ഇടം കണ്ണും മാത്രമേ അസുഖം അവശേഷിപ്പിച്ചുള്ളൂ. മരിക്കണമെന്ന് എപ്പോഴും അദ്ദേഹം ഉള്ളിൽ പറഞ്ഞു. ഇടം കണ്ണിലൂടെ കണ്ണീർ പൊഴിച്ച് അയാൾ മനസ്സിൽ വാവിട്ടു നിലവിളിച്ചു. ഡോക്ടർമാരും നഴ്സുമാരും അദ്ദേഹത്തിന്റെ കൂടെ നിന്നു. ചലിക്കുന്ന കണ്ണുകൾ കൊണ്ട് ആശയവിനിമയം നടത്താൻ ശീലിപ്പിച്ചു. ഒരു തവണ കണ്ണു ചിമ്മിയാൽ അതേയെന്നും രണ്ടു തവണ കണ്ണു ചിമ്മിയാൽ അല്ല എന്നുമായിരുന്നു അർത്ഥം. ആദ്യം ഇതൊരു ബുദ്ധിമുട്ടായിരുന്നെങ്കിലും മറ്റുള്ളവരോട് പ്രതികരിക്കാൻ കഴിയുന്നുവെന്നത് കൂടുതൽ ആത്മവിശ്വാസം നൽകി. അക്ഷരമാലയുടെ ഒരു വലിയ ബോർഡുമായി ഡോക്ടർ എത്തും. ഓരോ അക്ഷരവും ഡോക്ടർ പറയും. ഉദ്ദേശിക്കുന്ന അർത്ഥം വരുമ്പോൾ അദ്ദേഹം കണ്ണുചിമ്മും. ഈ അക്ഷരങ്ങൾ പെറുക്കിയെടുത്ത് കൂട്ടിച്ചേർത്ത് വാക്കുകൾ പിറന്നു. അപ്പോഴാണ് ഒരു പുസ്തകം എഴുതുന്നതിനെക്കുറിച്ച് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. പറയുന്ന കാര്യങ്ങൾ ക്ഷമയോടെ എഴുതിയെടുക്കാൻ കഴിയുന്ന ഒരാളെ ഏർപ്പെടുത്തിയാൽ പുസ്തകം യാഥാർത്ഥ്യമാകുമെന്ന് പ്രസാധകനായ റോബർട്ട് ലെഫോണ്ടിനെ വാക്ക് നൽകി. അങ്ങനെ ക്ലോഡ് മെൻഡിബിൽ എന്ന സ്പെഷ്യലിസ്റ്റ് നഴ്സിന്റെ സഹായത്തോടെ ബോബി തന്റെ പുസ്തകരചന ആരംഭിച്ചു. അങ്ങനെ 200,000 തവണ അദ്ദേഹം ഈ പുസ്തകത്തിനായി കണ്ണുചിമ്മി. ദി ഡൈവിംഗ് ബെൽ ആൻഡ് ദ ബട്ടർഫ്ലൈസ് എന്ന പുസ്തകം പിറന്നു. ലോകം ഈ പുസ്തകത്തെ ഏറ്റെടുത്തു. ഇതേ പേരിൽ ഒരു സിനിമ പിറന്നു. ലോക്ക്ഡിൻ സിൻഡ്രോം ബാധിച്ചവർക്കായി ആലീസ് എന്നൊരു സംഘടനയ്ക്ക് ബോബി രൂപം നൽകി. ജീവിതത്തെയും ജീവനെയും നിസാരവൽക്കരിച്ച് കാണുന്ന ഈ ലോകത്തിന് ബോബി ഒരു മാതൃകയാണ്. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ കടന്നുപോകും ഈ ജീവിതം. കാലത്തിനുമേൽ നന്മയുടെ ഒരു കയ്യൊപ്പു ചാർത്താൻ നമുക്ക് ഇനിയും അവസരങ്ങളുണ്ടെന്ന തിരിച്ചറിവാകട്ടെ ഈ ദിനം. ശുഭദിനം.